നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാനല്ല ചെയ്യുന്നത്, ഒരു ലെയ്ത്ത് വർക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതായത് നമ്മളെ ഈ പിരിയടിക്കുന്നതിനെക്കുറിച്ച്, അതായത് ത്രെഡ് നമുക്ക് എങ്ങനെ ചെയ്യാം. അതായത് പ്രത്യേകിച്ച് ഈ ഓയിൽ ബോൾട്ട്, ഡ്രെയിൻ ബോൾട്ട്, അവിടുത്തെ പിരിയാണ് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് വരുന്നത്. പിന്നെ അതിന് നമുക്ക് ത്രെഡ് തെളിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിൻ്റെ പിരി ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതേപോലെ പിന്നെ അഡാപ്റ്റർ എന്ന് പറഞ്ഞൊരു സാധനം, അങ്ങനെ ചെയ്യുന്ന ഒരു ഇതുണ്ട്. പക്ഷേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആ ഉള്ള പിരിയെ ഓവർ സൈസ്, അതിൻ്റെ ഫസ്റ്റ് ഓവറാക്കി നമുക്ക് എങ്ങനെ എടുക്കാം. ഇപ്പോൾ സാധാരണ യൂണിക്കോൺ, ഹീറോ ഹോണ്ട തുടങ്ങിയ വണ്ടിയിലൊക്കെ 12 mm ആണ് അതിൻ്റെ സൈസ് സ്റ്റാൻഡേർഡ്. അപ്പോൾ ഫസ്റ്റ് ഓവർ വന്നിട്ട് 13, 14, 15 വരെ നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ ഫസ്റ്റ് അഡാപ്റ്റർ ചെയ്യാം. അഡാപ്റ്ററും ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ വെൽഡ് ചെയ്ത്, പക്ഷേ അലുമിനിയം വെൽഡിംഗ് ആണ് അത് ചെയ്യുന്നത്. പക്ഷേ അത് ചെയ്യുന്നതിന് എൻജിൻ ഓപ്പൺ ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ ഇത് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ ടൈറ്റ്. നമ്മളിപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഓയിൽ ബോൾട്ട് ഇളക്കുന്നതും ടൈറ്റ് ചെയ്യുന്നതും വളരെ സൂക്ഷിച്ചായിരിക്കും. അതിൽ അലുമിനിയം വാഷറൊക്കെ കറക്റ്റ് ആണെന്ന് നോക്കി തന്നെ, അല്ലെങ്കിൽ കുറച്ച് ഗ്ലൂ, അല്ലെങ്കിൽ കുറച്ച് ടഫ്ലോൺ ടേപ്പ്, എന്തെങ്കിലും ഒരു ചെറിയൊരു ചുറ്റി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഒരു സൊല്യൂഷനാണ്. ഇങ്ങനെ വരുന്ന വണ്ടിയൊക്കെ നമുക്ക് എങ്ങനെ എൻജിൻ ഇളക്കാതെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ നിങ്ങളെ ലെയ്ത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അവിടെ എൻ്റെ ഒരു സുഹൃത്ത് ആ ചെയ്യുന്ന വർക്കിനെ ഞാൻ വീഡിയോയിലാക്കി നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കാണുന്നത് ലെയ്ത്തിൽ ആ പിരിപോയ ആ ഭാഗത്ത് നിന്നും ഓയിൽ ഡ്രെയിൻ ബോൾട്ട് ഇളക്കിയെടുക്കുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. അതിനെ ഇളക്കിയിട്ട് അവിടെ കുറച്ച് ഗ്ലൂ ഒക്കെ വെച്ചിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്തു. അതിനുശേഷം ഇനി ചെയ്യാൻ പോകുന്നത് ടാപ്പ് അല്ലെങ്കിൽ ത്രെഡർ, ആ ടൂൾ ഉപയോഗിച്ച് ത്രെഡ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ പഴയ ത്രെഡ് കട്ട് ചെയ്തുകൊണ്ട് ആ ടാപ്പ് ഇങ്ങനെ കറങ്ങി അകത്തോട്ട് കയറുകയാണ്. ആ ടാപ്പിൽ ഗ്രീസ് അല്പം പുരട്ടിയിട്ടുണ്ട്, കാരണം അല്ലെങ്കിൽ ഈ അലുമിനിയത്തിൻ്റെ പൊടി കൂടുതലായിട്ട് അകത്ത് പോകാൻ ചാൻസ് ഉണ്ട്. ആ ടാപ്പ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതുക്കെ ആ ത്രെഡ് കട്ട് ചെയ്ത് അകത്തോട്ട് കയറുന്നത് കാണുകയാണ് നിങ്ങൾ. ആ പഴയ ത്രെഡ് കട്ട് ചെയ്ത് മാറ്റി, എന്നിട്ട് ഒരു പുതിയൊരു ചാനൽ, ഒരു ഗ്രൂ അവിടെ വന്നു. അതിലാണ് ഇനി നമ്മൾ 13 സൈസിൻ്റെ ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഈ പണികൾ മേസ്ത്രിമാർക്കറിയാം, പക്ഷേ കസ്റ്റമേഴ്സിനോ അല്ലെങ്കിൽ ബിഗിനേഴ്സിനോ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കോ ഒന്നും അറിയാൻ ചാൻസ് കുറവാണ്. അവർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. ആ പൊടിയൊക്കെ കണ്ടോ, അത് എല്ലാം ക്ലീൻ ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് ബോൾട്ടിട്ട് സെറ്റ് ചെയ്താൽ മതിയാവും. ഇതാണ് ത്രെഡ് ചെയ്യുന്ന രീതി. നന്നായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. കണ്ടോ, പുതിയ ത്രെഡാണത്. ഇനി നമുക്ക് ബോൾട്ട് ഇട്ടാൽ മതിയാകും. ഇതാണ് 13 സൈസിൻ്റെ ബോൾട്ടും അലുമിനിയം വാഷറും. എപ്പോഴും നമ്മൾ ബോൾട്ട് സെറ്റ് ചെയ്യുമ്പോൾ
വാഷർ കറക്റ്റാണോ എന്ന് നോക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് പുതിയ വാഷർ തന്നെ ഇടാൻ ശ്രമിക്കേണ്ടതാണ്. ടൈറ്റ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് ഓവർ ടൈറ്റ് ചെയ്യരുത്. ഒരു തട്ടി ഒന്ന് ടൈറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. കണ്ടോ, ആ മേസ്തിരി ചെയ്ത് കണ്ടോ? ഇങ്ങനെയാണ് പിരിയടിച്ച് ബോൾട്ട് ഇടുന്നത്. ഓക്കേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമൻസ് എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ മറ്റ് വെറൈറ്റി വീഡിയോസുമായിട്ട് ഞാനിനി വരുവാൻ ആഗ്രഹിക്കുന്നു.